കൂർക്കം വലി കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ശല്യമായി മാറുന്നുണ്ടോ? എങ്കിൽ അത് മറ്റുള്ളവർക്കുള്ള ശല്യം മാത്രമല്ല, നിങ്ങളിലുള്ള ഒരു രോഗാവസ്ഥ കൂടിയാണ് എന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ കുംഭകർണനെ പോലെ നല്ല കൂർക്കം വലിച്ചുറങ്ങുക എന്നത് ഒരു ആരോഗ്യകരമായ അവസ്ഥയുടെ ലക്ഷണമായിരുന്നു എന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഈ കൂർക്കം വലി ഒരു രോഗത്തിന്റെ ലക്ഷണമാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ നമ്മുടെ സമൂഹത്തിൽ വളരെ കോമൺ ആയുള്ളൊരു അസുഖമാണെങ്കിലും പലപ്പോഴും അത് കണ്ടുപിടിക്കപ്പെടാതെ പോകും. രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള ക്ഷീണം, ഉറക്കം എഴുന്നേറ്റ ശേഷം വീണ്ടും ഉറങ്ങണമെന്നുള്ള തോന്നൽ, പലപ്പോഴും ക്ഷീണിതനായിരിക്കുക, നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ ഉറങ്ങിപ്പോകുക, വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങിപ്പോകുക, നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണർ പലപ്പോഴും നിങ്ങൾ ഉറക്കത്തിൽ ശ്വാസം കിട്ടാതെ ഞെട്ടി ഉണരുന്നതായിട്ടുള്ള കംപ്ലൈൻറ്റ് പറയുക. അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന അസുഖത്തിനുണ്ട്. ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ഡിപ്രഷൻ, സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്നിങ്ങനെ ഒട്ടേറെ അസുഖങ്ങളിലേക്ക് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന അസുഖം ചെന്നെത്തിക്കാറുണ്ട് നമ്മളെ. ഈ അസുഖങ്ങളുള്ളവർ, ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ വന്നിട്ടുള്ളവർ കൂർക്കം വലിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അടുത്തുള്ള ഒരു പൾമനോളജിസ്റ്റിനെയോ ന്യൂറോളജിസ്റ്റിനെയോ സമീപിക്കുകയും ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന അസുഖം നിങ്ങൾക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഉണ്ട് എങ്കിൽ തീർച്ചയായും അതിനു വേണ്ട ചികിത്സാ രീതികളിലേക്ക് പോകേണ്ടതാണ്. ഇത് കാണുന്നത് പലപ്പോഴും അമിത വണ്ണമുള്ള പുരുഷന്മാരിലാണ് പലപ്പോഴും കാണുന്നത്. വണ്ണം കുറയ്ക്കുകയും നമ്മുടെ ജീവിതചര്യകളിൽ വ്യതിയാനം വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിന് നല്ല കുറവുണ്ടാകും. സ്ലീപ്പ് സ്റ്റഡി നടത്തി അതിൽ ഗുരുതരമായ രോഗമുണ്ടോ എന്ന് കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ അമിതവണ്ണം കുറയ്ക്കുകയും എക്സസൈസ് ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു വിരാമമാവുകയില്ല. അങ്ങനെയുള്ളവരിൽ CPAP പോലുള്ള ചികിത്സാ രീതികൾ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ വണ്ണമുള്ളവരാണോ, നിങ്ങൾ കൂർക്കം വലിക്കുന്നവരാണോ, നിങ്ങൾക്ക് ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, ഹാർട്ട് അറ്റാക്ക് അതുപോലുള്ള അസുഖങ്ങൾ വന്നിട്ടുള്ളവരാണോ, തീർച്ചയായും ഒരു സ്ലീപ്പ് സ്റ്റഡി നടത്തി OSA ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കേണ്ടതാണ്. സ്ലീപ്പ് സ്റ്റഡി നടത്തി ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന രോഗാവസ്ഥ കണ്ടുപിടിക്കപ്പെടുകയാണ്, അതിനുള്ള യഥാർത്ഥ ചികിത്സ നാം സ്വീകരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ കൂർക്കം വലി ഒരിക്കലും മറ്റുള്ളവർക്കൊരു ശല്യമായി മാറുകയില്ല. അത് മാത്രമല്ല, നിങ്ങൾക്കും നല്ല ആരോഗ്യമുള്ള ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കും. നന്ദി.